അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എലമെൻ്ററി സിഗ്നൽസ്. എന്താണ് എലമെൻ്ററി സിഗ്നൽസ്, അതിൻ്റെ ഡെഫിനിഷൻസ്, അതിൻ്റെ ഡിഫറെൻ്റ് ടൈപ്സ് ഓഫ് എലമെൻ്ററി സിഗ്നൽസ്, അതെല്ലാമാണ് ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. എലമെൻ്ററി സിഗ്നൽസ് എന്ന് പറയുന്നത്, എലമെൻ്ററി സിഗ്നൽസ് ആർ ദ ബേസിക് ബിൽഡിംഗ് ബ്ലോക്സ് ഫോർ ദ മോഡലിംഗ് ഓഫ് മോർ കോംപ്ലക്സ് സിഗ്നൽസ്. ഇപ്പോൾ എന്താണ് എലമെൻ്ററി സിഗ്നൽസ് എന്ന് പറയുന്നത്? നമുക്കറിയുമ്പോൾ നമ്മളൊരു സർക്യൂട്ട് ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഒരു ആംപ്ലിഫയർ സർക്യൂട്ട് നമ്മൾ ഉണ്ടാക്കുകയാണെന്ന് വിചാരിക്കാം. അതിനകത്ത് നമ്മൾ എന്തൊക്കെ യൂസ് ചെയ്യും? നമ്മളെ ബേസിക് കമ്പോണൻസ് ആയിട്ടുള്ള ട്രാൻസിസ്റ്റേഴ്സ്, റെസിസ്റ്റേഴ്സ്, കപ്പാസിറ്റേഴ്സ്, അങ്ങനെയുള്ള കമ്പോണൻസ് എല്ലാം യൂസ് ചെയ്യും അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ സിഗ്നൽസിൻ്റെ കേസിൽ മോർ കോംപ്ലക്സ് സിഗ്നൽസ് കൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ബേസിക് ബിൽഡിംഗ് ബ്ലോക്സ്, അതിനെയാണ് നമ്മൾ പറയുന്നത് എന്ത്, എലമെൻ്ററി സിഗ്നൽസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എലമെൻ്ററി സിഗ്നൽസ് ആർ ദ ബേസിക് ബിൽഡിംഗ് ബ്ലോക്സ് ഫോർ ദ മോഡലിംഗ് ഓഫ് മോർ കോംപ്ലക്സ് സിഗ്നൽസ്. എല്ലാവർക്കും ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ഏതൊക്കെയാണ് എലമെൻ്ററി സിഗ്നൽസ്, വാട്ട് ആർ ദ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എലമെൻ്ററി സിഗ്നൽസ്, അതാണ് നമുക്ക് അടുത്ത് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ എലമെൻ്ററി സിഗ്നൽസ് എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് കാറ്റഗറിയിലുള്ള എലമെൻ്ററി സിഗ്നൽസ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഒന്ന് എലമെൻ്ററി കണ്ടിന്യൂസ് ടൈം സിഗ്നൽസും അടുത്തത് വരുന്നത് എലമെൻ്ററി ഡിസ്ക്രീറ്റ് ടൈം സിഗ്നൽസും. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് സിഗ്നൽസിനെ രണ്ട് കാറ്റഗറി ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഏതൊക്കെയാണ്? കണ്ടിന്യൂസ് ടൈം സിഗ്നൽസും ഡിസ്ക്രീറ്റ് ടൈം സിഗ്നൽസും. ഓക്കെ, അപ്പോൾ അതിനകത്ത് നമുക്ക് പഠിക്കാനുള്ളത് കണ്ടിന്യൂസ് ടൈം സിഗ്നൽസിലെയും ഡിസ്ക്രീറ്റ് ടൈം സിഗ്നൽസിലെയും ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എലമെൻ്ററി സിഗ്നൽസ് ഏതൊക്കെയാണെന്നുള്ളതാണ് നമുക്ക് അടുത്ത് പഠിക്കാനുള്ളത്. അപ്പോൾ കണ്ടിന്യൂസ് ടൈം സിഗ്നൽസിൽ വരുന്ന എലമെൻ്ററി സിഗ്നൽസ് എന്ന് പറയുന്നത് സ്റ്റെപ്പ്, ഇമ്പൾസ്, റാമ്പ്, സിനുസോയ്ഡൽ, എക്സ്പൊണൻഷ്യൽ, റെക്റ്റാങ്കുലർ ഫംഗ്ഷൻ, സിഗ്നം ഫംഗ്ഷൻ ആൻഡ് സൈൻസി ഫംഗ്ഷൻസ്. അപ്പോൾ ഇത്രയാണ് കണ്ടിന്യൂസ് ടൈം സിഗ്നൽസിൽ വരുന്ന എലമെൻ്ററി സിഗ്നൽസ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് ഡിസ്ക്രീറ്റ് ടൈം സിഗ്നൽസിൽ വരുന്നത് സ്റ്റെപ്പ്, ഇമ്പൾസ്, റാമ്പ്, സിനുസോയ്ഡൽ ആൻഡ് എക്സ്പൊണൻഷ്യൽ. ഇത്രയാണ് എലമെൻ്ററി ഡിസ്ക്രീറ്റ് ടൈം സിഗ്നൽസ് നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ എന്താണ് എലമെൻ്ററി സിഗ്നൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദീസ് ആർ ദ ബേസിക് ബിൽഡിംഗ് ബ്ലോക്സ് ഫോർ ദ മോഡലിംഗ് ഓഫ് എ മോർ കോംപ്ലക്സ് സിഗ്നൽ. ആൻഡ് എലമെൻ്ററി സിഗ്നൽസ് ക്യാൻ ബി ഐദർ എലമെൻ്ററി കണ്ടിന്യൂസ് ടൈം സിഗ്നൽസ് ഓർ എലമെൻ്ററി ഡിസ്ക്രീറ്റ് ടൈം സിഗ്നൽ. ആദ്യം പറയുന്നത് എലമെൻ്ററി കണ്ടിന്യൂസ് ടൈം സിഗ്നൽസ് ആണ്. അതിനകത്ത് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് യൂണിറ്റ് സ്റ്റെപ്പ് ഫംഗ്ഷൻ. അതിൻ്റെ സിമ്പിൾ ഇതാണ് യു ഓഫ് ടി. ആൻഡ് അതിൻ്റെ മാത്തമാറ്റിക്കൽ എക്സ്പ്രഷൻ ഇങ്ങനെയാണ്, യു ഓഫ് ടി ഈക്വൽ ടു, യു ഓഫ് ടി എന്ന് പറഞ്ഞിട്ടാണ് അതിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത്, യു ഓഫ് ടി ഈക്വൽ ടു വൺ ഫോർ ടി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ ആൻഡ് ഈക്വൽ ടു സീറോ ഫോർ ടി ലെസ് ദാൻ സീറോ. ഓക്കെ, അതിനെ നമ്മൾ പ്ലോട്ട് ചെയ്യുന്നത് ലോങ് എക്സ് ആക്സിസ് ടിയും വൈ ആക്സിസിൽ യു ഓഫ് ടി. എന്നിട്ട് ടിയുടെ ഡിഫറെൻറ്റ് വാല്യൂസ് എടുത്ത് നോക്കുമ്പോൾ നമ്മളത് പ്ലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടും, വണ്ണിൽ ഒരു സ്ട്രെയിറ്റ് ലൈന് അപ് ടു ഇൻഫിനിറ്റി വരെ ഉള്ളത്. പിന്നെ എങ്ങനെയാണ് വരയ്ക്കുന്നത് എന്നുള്ളത് ഞാൻ വേറെ സെപ്പറേറ്റ് ആയിട്ട് കാണിച്ചു തരാം. എങ്ങനെയാണ് പ്ലോട്ട് ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ അലോങ് എക്സ് ആക്സിസിൽ നമ്മൾ ടി അല്ലെങ്കിൽ ടി ആണ് എക്സ് ആക്സിസ് വരുന്നത്. എക്സസിൽ നമ്മൾ യു ഓഫ് ടി അതിൻ്റെ ആംപ്ലിറ്റ്യൂഡ്, എക്സ് ആക്സിസ് എന്ന് പറയുമ്പോൾ നമ്മൾ പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ പ്ലോട്ട് ചെയ്യുന്നു, വൈ ആക്സിസിൽ യു ഓഫ് ടി അതിൻ്റെ ആംപ്ലിറ്റ്യൂഡ്. ഓക്കെ, അതാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്, ഇങ്ങനെയാണ് നമ്മൾ പ്ലോട്ട് ചെയ്യുന്നത്. ഇനി നമ്മൾക്ക് ഡെഫിനിഷൻ അറിയാം, യു ഓഫ് ടി ഈക്വൽ ടു വൺ ഫോർ ടി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ ആൻഡ് ഈക്വൽ ടു സീറോ ഫോർ ടി ലെസ് ദാൻ സീറോ. ഇനി നമ്മൾ ടിയുടെ ഡിഫറെൻറ്റ് വാല്യൂസ് എടുക്കണം, ടിയുടെ ഡിഫറെൻറ്റ് വാല്യൂസ് എടുത്ത് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള യു ഓഫ് ടിയുടെ വാല്യൂസ് കണ്ടുപിടിക്കണം. ടി ഈക്വൽ ടു സീറോ വൺ ടു ത്രീ എക്സെട്ര അപ് ടു ഇൻഫിനിറ്റി വരെ. അതുപോലെ തന്നെ നമ്മൾ ആംപ്ലിറ്റ്യൂഡിനെ മാർക്ക് ചെയ്യുന്നു, ആംപ്ലിറ്റ്യൂഡിൻ്റെ ഡിഫറെൻറ്റ് വാല്യൂസ് സപ്പോസ് വൺ ടു ത്രീ എന്ന് പറഞ്ഞ സ്കെയിലിൽ നമ്മൾ മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ ടിയുടെ ഡിഫറെൻറ്റ് വാല്യൂസ് കൊടുക്കുക, ലെറ്റ് ഈക്വൽ ടു ടി ഈക്വൽ ടു സീറോ ആണെങ്കിൽ നമുക്കറിയാം യു ഓഫ് ടി ഈക്വൽ ടു വൺ ഫോർ ടി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ. അപ്പോൾ യു ഓഫ് ടിയുടെ വാല്യൂ എപ്പോഴും വൺ ആണ്, അപ്പോൾ സീറോയില് യു ഓഫ് ടിയുടെ വാല്യൂ എന്തായിരിക്കും, വൺ നമ്മൾ മാർക്ക് ചെയ്തു. ഓക്കെ, അടുത്തത് എന്താണ്, ടി ഈക്വൽ ടു വൺ കൊടുത്തു കഴിഞ്ഞാലും യു ഓഫ് ടിയുടെ വാല്യൂ എന്താണ്, വൺ ആണ്. അപ്പോൾ വണ്ണിലെ വാല്യൂ വൺ. ടു കൊടുത്തു കഴിഞ്ഞാലും യു ഓഫ് ടിയുടെ വാല്യൂ എന്താണ്, വൺ ആണ്. ത്രീ കൊടുത്തു കഴിഞ്ഞാലും യു ഓഫ് ടിയുടെ വാല്യൂ വൺ ആണ്.
ഇനി അതിൻ്റെ ഇടയിലുള്ള ഒരു വാല്യൂ സപ്പോസ് 0.5 എടുക്കുകയാണെന്ന് വിചാരിക്കുക. 0.5-ലും അതിൻ്റെ വാല്യൂ എന്താണ്? 1. ഇനി 1.5 എടുക്കുകയാണെങ്കിലും അതിൻ്റെ വാല്യൂ എന്താണ്? 1. ഓക്കെ, അപ്പോൾ ഏത് വാല്യൂ എടുത്തു കഴിഞ്ഞാലും അത് അതിൻ്റെ വാല്യൂ എന്താ, യു എഫ് ടിയുടെ വാല്യൂ എന്താ, 1 ആണ്. അതായത് നമുക്കൊരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ആംപ്ലിറ്റ്യൂഡുള്ള ഒരു സിഗ്നൽ, ആംപ്ലിറ്റ്യൂഡ് ഈക്വൽ ടു 1-ലുള്ള ഒരു സ്ട്രേറ്റ് ലൈൻ കിട്ടും. ഇത് അപ് ടു ഇൻഫിനിറ്റി വരെയുള്ള ഒരു സിഗ്നൽ ആയിരിക്കും. ഓക്കെ, ഇങ്ങനെയാണ് നമുക്ക് യു എഫ് ടി പ്ലോട്ട് ചെയ്യുന്നത്. കാരണം ഇതൊരു കണ്ടിന്യൂസ് ടൈം സിഗ്നലാണ്, അപ്പോൾ ടിയുടെ ഏത് ഇൻസ്റ്റൻ്റ് എടുത്തു കഴിഞ്ഞാലും നമുക്ക് വാല്യൂ ഉണ്ടായിരിക്കും. അടുത്തത് വരുന്നത് യൂണിറ്റ് റാമ്പ് ഫംഗ്ഷനാണ്. യൂണിറ്റ് റാമ്പ് ഫംഗ്ഷനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് ആർ ഓഫ് ടി എന്ന് പറഞ്ഞിട്ടാണ്. ആർ ഓഫ് ടി, അതിൻ്റെ ഡെഫിനിഷൻ വരുന്നത്, മാത്തമാറ്റിക്കൽ ഫംഗ്ഷൻ വരുന്നത് ആർ ഓഫ് ടി ഈക്വൽ ടു ടി ഫോർ ടി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 0 ആൻഡ് ഈക്വൽ ടു 0 ഫോർ ടി ലെസ് ദാൻ 0. ഓക്കെ, ഇനി അതിൻ്റെ പ്ലോട്ട് എങ്ങനെയാണ് വരിക എന്നുള്ളത് നോക്കാം. അതിൻ്റെ ഗ്രാഫ് പ്ലോട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ അലോങ് എക്സ് ആക്സിസ് ടി മാർക്ക് ചെയ്യുന്നു, അലോങ് വൈ ആക്സിസ് ആർ ഓഫ് ടി. അപ്പോൾ നമുക്ക് കിട്ടുന്ന പ്ലോട്ട് എങ്ങനെയായിരിക്കും? ഒരു ഇൻക്രീസിങ് ആയിട്ടുള്ള, അപ് ടു ഇൻഫിനിറ്റി വരെ ഇൻക്രീസിങ് ആയിട്ടുള്ള ഒരു സിഗ്നല്, അതിൻ്റെ സ്ലോപ്പ് എന്ന് പറയുന്നത് എന്തായിരിക്കും? 1 ആയിരിക്കും. അതായത് യൂണിറ്റ് സ്ലോപ്പ് ഉള്ള ഒരു ഇൻക്രീസിങ് സിഗ്നലായിരിക്കും. ഇതെങ്ങനെ പ്ലോട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് ശരിക്കും നോക്കാം. ഡിഫറെൻറ്റ് വാല്യൂസ് കൊടുത്തിട്ട് നേരത്തെ പോലെ തന്നെ നമ്മൾ എക്സ് ആക്സിസ് ടി പ്ലസ് ടിയും മൈനസ് ടിയും വരച്ചു, വൈ ആക്സിസിൽ ആർ ഓഫ് ടി അതിൻ്റെ ആംപ്ലിറ്റ്യൂഡ്, ഡിഫറെൻറ്റ് വാല്യൂസ് കൊടുത്തു ടിയുടെ 0, 1, 2, 3 എക്സെട്ര. അതുപോലെ ആംപ്ലിറ്റ്യൂഡിൻ്റെ ഡിഫറെൻറ്റ് വാല്യൂസ് കൊടുത്തു 1, 2, 3 എക്സെട്ര. ഓക്കെ, ഇനി ബൈ ഡെഫിനിഷൻ ആർ ഓഫ് ടി എന്ന് പറയുന്നത് എന്താ? ആർ ഓഫ് ടി ഈക്വൽ ടു ടി ഫോർ ടി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 0 ആൻഡ് ഈക്വൽ ടു 0 ഫോർ ടി ലെസ് ദാൻ 0. നമ്മൾ ടിയുടെ ഡിഫറെൻറ്റ് വാല്യൂസ് കൊടുക്കുക. ലെറ്റ് ടി ഈക്വൽ ടു 0, ടി ഈക്വൽ ടു 0 ആണെങ്കിൽ ആർ ഓഫ് ടി എന്ന് പറയുന്നത് എന്താ? ടി ആണ്. അതായത് ടിയുടെ വാല്യൂ എന്താണോ അത്, ടി 0 ആകുമ്പോൾ ആർ ഓഫ് ടിയും 0 അല്ലേ. അപ്പോൾ വാല്യൂ നമുക്ക് മാർക്ക് ചെയ്യാം 0 അല്ലെ, വാല്യൂ 0. ഓക്കെ, അടുത്തത് ടി ഈക്വൽ ടു 1 കൊടുക്കുക. 1 കൊടുത്തു കഴിഞ്ഞാൽ എന്താ? ആർ ഓഫ് ടി ഈക്വൽ ടു ടി ആണ്. ടിയുടെ വാല്യൂ 1 കൊടുത്താൽ ആർ ഓഫ് ടിയും 1. ഓക്കെ, അപ്പോൾ അടുത്ത മാർക്ക് ചെയ്യുക 1 ആകുമ്പോൾ ആംപ്ലിറ്റ്യൂഡ് 1 ഇത് ഈ പോയിന്റ് വരും. ഓക്കെ, അടുത്തത് ടി ഈക്വൽ ടു 2 കൊടുക്കുക. ടി ഈക്വൽ ടു കൊടുത്തു കഴിഞ്ഞാൽ ആർ ഓഫ് ടി ഈക്വൽ ടു ടി ആണ്, ദാറ്റ് ഈസ് ഈക്വൽ ടു 2. ടി ഈക്വൽ ടു 3 കൊടുക്കുക. അതിൻ്റെ മുന്നേ 2-ന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂ മാർക്ക് ചെയ്യാം. ടി ഈക്വൽ ടു 2 ആകുമ്പോൾ ആർ ഓഫ് ടിയുടെ വാല്യൂ 2. അടുത്തത് ടി ഈക്വൽ ടു 3 കൊടുത്തു കഴിഞ്ഞാൽ 3 വേണ്ട, നമുക്ക് 0.5 കൊടുക്കാം. 0.5 കൊടുത്താൽ എന്താ? ആർ ഓഫ് ടി ഈക്വൽ ടു എന്താ? 0.5 അല്ലേ. അപ്പോൾ 0.5, ടി ഈക്വൽ ടു 0.5-ന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂ എന്ന് പറയുന്നത് 0.5. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഒന്ന് കണ്ടിന്യൂസ് സിഗ്നലാണ്, അപ്പോൾ ടിയുടെ ഏത് വാല്യൂ കൊടുത്താലും അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു വാല്യൂ നമുക്ക് ആർ ഓഫ് ടിക്ക് കിട്ടും. ഓക്കെ, ഏത് വാല്യൂ ഇൻ്റർമീഡിയറ്റ് വാല്യൂസ് കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് കറസ്പോണ്ടിങ് ആയിട്ട് ആർ ഓഫ് ടിയുടെ വാല്യൂ കിട്ടും. അപ്പോൾ അതിനെ നമ്മൾ പ്ലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ കിട്ടും? എന്തോ ഇതുപോലെ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു സിഗ്നൽ കിട്ടും. അത് ഇവിടെ അവസാനിക്കുന്നില്ല, 3-ലും അവസാനിക്കുന്നില്ല, അത് അപ് ടു ഇൻഫിനിറ്റി ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, എന്തുകൊണ്ടാണ് ഇതിന് യൂണിറ്റ് റാമ്പ് എന്ന് പറയാൻ കാരണം? ഇതിൻ്റെ സ്ലോപ്പ് ഈക്വൽ ടു 1 ആണ്. സ്ലോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം വൈ കോർഡിനേറ്റ് ഡിവൈഡഡ് ബൈ എക്സ് കോർഡിനേറ്റ് ആണ്. സപ്പോസ് നമ്മൾ ഈ പോയിൻറ്റിലുള്ള സ്ലോപ്പ് എടുക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ പോയിൻറ്റിലുള്ള വൈ ഡിസ്റ്റൻസ് എന്ന് പറയുന്ന എത്ര, വൈ കോർഡിനേറ്റ് എന്ന് പറയുന്ന എത്ര, 2 ആണ് അല്ലേ. ദാറ്റ് ഈസ് 2 ഡിവൈഡഡ് ബൈ എക്സ് കോർഡിനേറ്റ് എന്ന് പറയുന്ന എത്ര, 2 ആണ്. 2/2 ഈക്വൽ ടു 1. അപ്പോൾ ഏത് പോയിൻ്റ് എടുത്തു കഴിഞ്ഞാലും നമുക്ക് ഇതിൻ്റെ സ്ലോപ്പ് ഈക്വൽ ടു എന്താ കിട്ടുക? 1 കിട്ടും. അതുകൊണ്ടാണ് യൂണിറ്റ് റാമ്പ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് ആർ ഓഫ് ടിയും യു ഓഫ് ടി, അതായത് റാമ്പ് സിഗ്നലും യൂണിറ്റ് സ്റ്റെപ്പ് സിഗ്നലും തമ്മിലുള്ള റിലേഷനാണ്. ആർ ഓഫ് ടി ഈക്വൽ ടു ഇൻ്റഗ്രൽ ഓഫ് യു ഓഫ് ടി ഡി ടി. ആർ ഓഫ് ടി ഈക്വൽ ടു ഇൻ്റഗ്രൽ ഓഫ് യു ഓഫ് ടി ഡി ടി, ഓർ റിവേഴ്സ് പറയുകയാണെങ്കിൽ യു ഓഫ് ടി ഈക്വൽ ടു ഡിഫറൻഷ്യൽ ഓഫ് ആർ ഓഫ് ടി. അത് വളരെ സിമ്പിളാണ് മനസ്സിലാക്കാൻ. നമുക്കറിയാം ആർ ഓഫ് ടി ഈക്വൽ ടു ഇൻ്റഗ്രൽ ഓഫ് യു ഓഫ് ടി ഡി ടി അല്ലേ. ഇൻ്റഗ്രൽ ഓഫ് യു ഓഫ് ടി ഡി ടി എന്ന് പറയുമ്പോൾ ഇൻ്റഗ്രൽ ഓഫ് യു ഓഫ് ടിയുടെ വാല്യൂ എന്താ? ഓൾവേസ് 1 ആണ്. 1 × dt, 1-ൻ്റെ ഇൻ്റഗ്രൽ എന്താ? ടി. ദാറ്റ് ഈസ് ആർ ഓഫ് ടി ഈക്വൽ ടു ടി. ഇനി ഇത്
തിരിച്ച് പറയുകയാണെങ്കിൽ യു ഓഫ് ടി ഈക്വൽ ടു ഡി ബൈ ഡി ടി ഓഫ് ആർ ഓഫ് ടി അല്ലേ. ഡി ബൈ ഡി ടി ഓഫ് ആർ ഓഫ് ടി എന്ന് പറയുന്നത് ഡി ബൈ ഡി ടി ഓഫ് ആർ ഓഫ് ടി എന്ന് പറയുന്നത് എന്താ ടി. ദാറ്റ് ഈസ് ഡി ബൈ ഡി ടി ഓഫ് ടി എന്ന് പറയുന്നത് എന്താ ഈക്വൽ ടു വൺ. ദാറ്റ് ഈസ് യു ഓഫ് ടി. ഓക്കെ, അപ്പോൾ ഇത്രയാണ് യൂണിറ്റ് ട്രാം സിഗ്നൽസിനെ കുറിച്ച് പറയുന്നത്. നെക്സ്റ്റ് ഫംഗ്ഷൻ ഈസ് യൂണിറ്റ് ഇമ്പൾസ് ഫംഗ്ഷൻ. അനദർ നെയിം ഓഫ് യൂണിറ്റ് ഇമ്പൾസ് ഫംഗ്ഷൻ ഈസ് ഡെൽറ്റ ഫംഗ്ഷൻ ആൻഡ് ഇറ്റ് ഈസ് ഡിനോട്ടഡ് ആസ് ഡെൽ ഓഫ് ടി. ഡെൽ ഓഫ് ടി. ഓക്കെ, ഇനി അതിൻ്റെ എക്സ്പ്രഷൻ എന്താണെന്ന് നോക്കാം. മാത്തമാറ്റിക്കൽ എക്സ്പ്രഷൻ ഡെൽ ഓഫ് ടി ഈക്വൽ ടു ഇൻഫിനിറ്റി ഫോർ ടി ഈക്വൽ ടു സീറോ ആൻഡ് ഈക്വൽ ടു സീറോ ഫോർ ടി നോട്ട് ഈക്വൽ ടു സീറോ. അപ്പോൾ ടി സീറോ അല്ലാത്ത കേസിൽ എല്ലാം ഡെൽ ഓഫ് ടിയുടെ വാല്യൂ സീറോ ആണ്. ടി സീറോ ആവുന്ന സമയത്ത് എൻ്റെ വാല്യൂ എന്ന് പറയുന്നത് എന്താ, ഇൻഫിനിറ്റിയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും എന്തുകൊണ്ടാണ് ഇതിനെ യൂണിറ്റ് ഇമ്പൾസ് ഫംഗ്ഷൻ എന്ന് പറയാൻ കാരണം. അത് ഇതുകൊണ്ടാണ്, അതിൻ്റെ ഏരിയ എന്ന് പറയുന്നത്, ഏരിയാനെ നമ്മൾ ഡിഫൈൻ ചെയ്യുന്ന ഇൻ്റഗ്രൽ മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി ഡെൽ ഓഫ് ടി ഡി ടി. ഓക്കെ, ഏരിയ ഈക്വൽ ടു വൺ ആണ്. അതായത് ഒരു ഇമ്പൾസ് ഫംഗ്ഷൻ്റെ ഏരിയ എന്ന് പറയുന്നത് വൺ ആണ്. അതായത് യൂണിറ്റ് ഏരിയ ഉള്ള ഒരു ഫംഗ്ഷനാണ്. അതുകൊണ്ടാണ് നമ്മളിതിനെ യൂണിറ്റ് ഇമ്പൾസ് ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്ലോട്ട് എങ്ങനെയാണ് വരുന്നത്? എക്സ് ആക്സിസ് നമ്മളെ വേരിയബിൾ ടി, വൈ ആക്സിസിൽ ഫംഗ്ഷൻ ഡെൽ ഓഫ് ടി. അറ്റ് ടി ഈക്വൽ ടു സീറോ ഇറ്റ് ഈസ് ഇൻഫിനിറ്റ്ലി ഗ്രോയിങ് സിഗ്നൽ. അതുകൊണ്ടാണ് ഇവിടെ ഒരു ആരോ മാർക്ക് കാണിച്ചിട്ടുള്ളത്. ആൻഡ് ഓൾ അതർ വാല്യൂസ് ഫോർ ആൻഡ് അറ്റ് ഓൾ അതർ വാല്യൂസ് ഫോർ ടി ഇറ്റ്സ് വാല്യൂ ഈക്വൽ ടു സീറോ. ഓക്കെ, അപ്പോൾ ടി ഈക്വൽ ടു സീറോയിൽ മാത്രം ഒരു സിഗ്നൽ കാണുന്ന സിഗ്നൽ ഫംഗ്ഷനാണ് എന്ന് പറയുന്നത് ഇമ്പൾസ് ഫംഗ്ഷൻ എന്ന് പറയുന്നത്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫംഗ്ഷനാണ് യൂണിറ്റ് ഇമ്പൾസ് ഫംഗ്ഷൻ ഡെൽ ഓഫ് ടി എന്ന് പറയുന്നത്. ഓക്കെ.